guys and welcome back to my channel. Appo hello sugayittirikkunnu karudunnu. Appo nammude innathe video vandittullad sunscreen ne kurichaanu. Endana sunscreen da apply cheyanda avashyam undo illayo engane sunscreen nu apply cheyende endu mathra amount aanu nammal apply cheyende eppo apply cheyana angane kulla kurichu karyangal enikkariyavunnathu endu parayam nammal na sthiramayitte ende routine le cheyina karyangalum ಅದಕ್ಕೆ ಕುರಿತು പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഇടുക അതാകുമ്പോൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും പെട്ടെന്ന് നിങ്ങൾക്ക് കാണാവുന്നതുമാണ് അപ്പം അവിടെ നിന്ന് ലാഗ് അടിപ്പിക്കാം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം ഓക്കെ അപ്പം സൺക്രീം എന്താ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് അങ്ങ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല കാരണം ഓൾവേസ് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് കാരണം സൺക്രീം എന്ന് വെച്ചാൽ നമ്മുടെ സൺറേസിൽ നിന്ന് അതായത് സൺറേസിൽ നിന്ന് എന്താണുള്ളത് അൾട്രാ വയലറ്റ് റേസ് അപ്പോൾ ഈ ഹാർംഫുൾ ആയിട്ടുള്ള അൾട്രാ വയലറ്റ് റേസിൽ നിന്ന് നമ്മളുടെ സ്കിന്നിനെ ഹെൽപ്ഫുൾ ചെയ്യുന്ന ഒന്നാണ് എന്ത് സൺക്രീം എന്ന് പറയുന്നത് അപ്പോൾ സണ്ണിൽ ക്രീമിൻ്റെ രൂപത്തിലുണ്ട് ജെല്ലുണ്ട് പൗഡറുണ്ട് അങ്ങനെ പല കൺസിസ്റ്റൻസിയിൽ നമുക്കതിൽ നിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ യു വി റേസിൽ നിന്ന് നമ്മളുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് നമ്മളുടെ എന്താ പറയുക സ്കിന്നിൻ്റെ ആ ഒരു ടൈപ്പ് അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം ചിലരുടെ ഓയിലി സ്കിന്നാണ് ചിലരുടെ കോമ്പിനേഷനാണ് സെൻസിറ്റീവ് ആണ് ചിലർ ഡ്രൈ ആണ് അപ്പോൾ അവരവരുടെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് റിയലൈസ് ചെയ്യുക അതിൽ നിന്ന് ചേരുന്ന ടൈപ്പ് നമ്മൾ സൺക്രീം നമ്മൾ മേടിക്കാൻ ശ്രമിക്കുക സൺക്രീം പല ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു ജെല്ലി ഫോമിലുണ്ട് പൗഡറിലുണ്ട് പിന്നെ കൺസിസ്റ്റൻസി കൂടുതലുണ്ട് വളരെ ലൂസ് ടൈപ്പിലുണ്ട് അങ്ങനെ പല ടൈപ്പിലുണ്ട് നമ്മൾ എന്താ പറയുക നമ്മൾ സാധനം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ ആ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് നന്നായിട്ട് നോക്കിയിട്ട് നമ്മൾ വാങ്ങിക്കുക പിന്നെ ചില സൺക്രീം അത് ഓൾറെഡി ഒരു പ്രൈമർ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ എഫക്റ്റ് ഉള്ള നമ്മുടെ ലോട്ടസിൻ്റെ ഒക്കെ ചില ലോട്ടസിൻ്റെ തന്നെ അല്ല ചില സൺക്രീമിലുണ്ട് ഒരു ഫൗണ്ടേഷൻ ടച്ച് ഉള്ളതുണ്ട് അപ്പോൾ അതിന് ഭയങ്കര കൺസിസ്റ്റൻസി ഭയങ്കര കട്ടിയുള്ളതായിരിക്കും അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒക്കെ ഇടുമ്പോൾ ഒരു ഫൗണ്ടേഷൻ എഫക്റ്റും കൂടെ നമുക്ക് അതിൽ കിട്ടും ചിലത് വളരെ ലൂസ് ആയിരിക്കും നമ്മൾ ഇട്ട് കഴിയുമ്പോൾ വളരെ എന്താ പറയുക വളരെ ഓയിലി ആയിട്ട് നമ്മുടെ ഇരിക്കാണ്ട് ഓയിലി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ പലരും സൺക്രീം അപ്ലൈ ചെയ്യാൻ ഇഷ്ടപ്പെടാറില്ല അതാണ് ഒരു മെയിൻ ഫാക്ടർ ഇതിന് ആ ഒരു വളരെ ലൂസ് ഓയിലി പോലെ ഇരിക്കുന്നതുകൊണ്ട് അധികം ആർക്കും ഇഷ്ടപ്പെടുന്നില്ല ഇത് അപ്ലൈ ചെയ്യാൻ പക്ഷേ അങ്ങനല്ല നമ്മൾ മസ്റ്റായിട്ട് ഒരു സൺക്രീം നമ്മളുടെ കയ്യിൽ ഉണ്ടാവണം നമ്മൾ അപ്ലൈ ചെയ്യണം നമ്മുടെ എന്താ പറയുക നൈറ്റിൽ വേണ്ടല്ലോ നമ്മുടെ മോർണിംഗ് സ്കിൻ റൂട്ടീനിൽ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ സൺക്രീം അപ്ലൈ ചെയ്യണം കാരണം ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റ് നമ്മൾ ഭയങ്കര വെയിലാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ തന്നെ നല്ല ചൂടും അല്ല നമ്മൾ വീട്ടിൽ നേരത്തേക്ക് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ സൺക്രീം അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല പക്ഷേ ഇപ്പോൾ നമ്മൾ സൺക്രീം മസ്റ്റായിട്ട് നമ്മുടെ മോർണിംഗ് സ്കിൻ റൂട്ടീനിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണ് സോ അപ്പോൾ ഇനിയും പിന്നെ എന്താ സൺക്രീമിനെ കുറിച്ച് ഇനി പറയേണ്ട വല്ല പറയാത്ത വല്ല ഉണ്ടോ പിന്നെ ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇതിനെ സൺക്രീമിനെ കുറിച്ച് എല്ലാവർക്കും ഓൾറെഡി അറിയാമല്ലോ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ ഓക്കെ അപ്പോൾ നമുക്ക് ഇനി എങ്ങനെയാണ് ഒരു സൺക്രീം അപ്ലൈ ചെയ്യേണ്ട രീതിയാണ് നമുക്ക് നോക്കാം അപ്പം ഒരുപാട് കമ്പനിയുടെ സൺസ്ക്രീം നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ അപ്പോൾ നമ്മൾ എപ്പോഴും അതിൻ്റെ ഏത് വാങ്ങിച്ചാലും അതിൻ്റെ ചെറിയൊരു സാമ്പിൾ എടുത്ത് ഇതുപോലെയൊക്കെയുള്ള ചെറുതായിട്ടുള്ള ടൈപ്പ് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ നമുക്ക് എങ്ങനെ അത് എഫക്റ്റ് ആവുമെന്ന് നോക്കിയിട്ട് മാത്രം നമ്മൾ വലുത് വാങ്ങിക്കാനുള്ളത് അല്ലെങ്കിൽ വെറുതെ കാശ് കാരണം സൺസ്ക്രീനെ സംബന്ധിച്ച് അതിന് ചെറുതിനെ നല്ല വില വലുതിനാകുമ്പോൾ ഒരു 200-300 രൂപയ്ക്ക് അപ്പോൾ നമ്മൾ വെറുതെ ആദ്യമേ വെറുതെ പൈസ കളയാണ്ട് ഇരിക്കാൻ വേണ്ടിയുള്ളൊരു ടിപ്പാണ് പറഞ്ഞത് കേട്ടോ ആദ്യം ഏറ്റവും ചെറുത് ഏതിൻ്റെ ആയാലും ഒരു സാമ്പിൾ വാങ്ങിച്ച് നോക്കുക എങ്ങനെയുണ്ട് നോക്കിയിട്ട് മാത്രം വലുത് വാങ്ങിക്കുക ഓക്കെ അപ്പം പല ടൈപ്പുള്ള സൺസ്ക്രീൻ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു ലോഷൻ പല ടൈപ്പുണ്ട് അപ്പം ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ലോട്ടസിൻ്റെ അതിൽ ജസ്റ്റ് ഒരു ഫൗണ്ടേഷനും കൂടെ ഉള്ള ടൈപ്പായിരുന്നു അതൊക്കെ എനിക്ക് ഓക്കെ ആയിരുന്നു കുഴപ്പമില്ല എന്നാലും കുറേ നാളൊന്നും ഉപയോഗിച്ച് കഴിയുമ്പോൾ എനിക്കൊന്ന് മാറ്റി പിടിക്കണമെന്നൊന്നും അങ്ങനെ മാറ്റി പിടിച്ചത് പിന്നെ രണ്ടാമത് ലോട്ടസിന് തന്നെ ഇത് വാങ്ങിച്ചു അത് മറ്റേ സ്ട്രോബെറി ഒരു സംതിങ് ആയിരുന്നു എൻ്റെ ഈപ്പിലെല്ലാം കാണിക്കായിരുന്നു ഇത് വന്നിട്ട് ഇതിൻ്റെ ഏത് ടൈപ്പ് എന്നില്ല ഒരു അവക്കാടുടെ പടമൊക്കെ ഉണ്ട് ഇതിൽ ഇതാണ് പക്ഷെ ഇത് വളരെ വേസ്റ്റായിട്ട് തോന്നി കാരണം വെച്ചാൽ ഇത് വളരെ വാട്ടറിയാണ് ഓയിൽ വല്ല കണ്ടോ എടുക്കുമ്പോൾ തന്നെ ഒഴുകുക ഭയങ്കര വാട്ടറിയാണ് ഇത് വന്നിട്ട് അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് അധികം ഉപയോഗിക്കാറുണ്ട് പിന്നെ അതിൽ ചിലപ്പം കയ്യിലൊക്കെ ചുമ്മാ ഒന്ന് കൊടുക്കും എന്നാലത് ഉപയോഗിക്കാറില്ല അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്താണ് ലാക്മിയുടെ ഈ സൺസ്ക്രീൻ ലോഷൻ വാങ്ങിച്ചത് ഇത് വന്നിട്ട് ലൈറ്റ് നോൺ സ്റ്റിക്ക് ഓൾ സ്കിൻ ടൈപ്പ്സ് നമ്മൾ കഴിവത് ഓൾ സ്കിൻ ടൈപ്പ്സ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ കാരണം ചില ഈ ക്ലൈമറ്റ് അനുസരിച്ച് നമ്മുടെ സ്കിൻ ടോൺ മാറാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ ഓയിലി ആയവരെ ഡ്രൈ ആയവരെ ഓയിലി ആവും കോമ്പിനേഷൻ ആവും ഇവിടെ ഓയിലി ഇവിടെ ഡ്രൈ അങ്ങനെയൊക്കെ അങ്ങോട്ടൊക്കെ മാറും ഇപ്പോൾ ഓൾറെഡി എൻ്റെ ഒരു ഓയിലി ആയിട്ട് ഞാൻ മുഖം ഇങ്ങനെ ഇരിക്കുന്നു ഇച്ചിരി ഓയിലി ആയിട്ട് എന്നാൽ എൻ്റെ ഓയിലി അല്ല പക്ഷേ എൻ്റെ ഇപ്പോൾ ഓയിലി സ്കിന്നായി ഓക്കെ അപ്പോൾ അങ്ങനെ മാറുമ്പോൾ കഴിവത് ഓൾ സ്കിൻ ടൈപ്പ്സ് ആയിരിക്കും ഇച്ചിരൂടെ നമുക്ക് നല്ലത്
ഓക്കേ അപ്പം ഇനി എങ്ങനെയാണ് ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ ഫേസ് വാഷ് ചെയ്ത് ആദ്യമേ നമ്മൾ സൺസ്ക്രീൻ ലോഷൻ ആണോ അപ്ലൈ ചെയ്യുന്നത്, അല്ല അതിന് മുന്നേ വേറെ എന്തെങ്കിലും ചെയ്യുമോ, ഇതിന് ഇനി മേക്കപ്പ് എല്ലാം കഴിഞ്ഞാണോ സൺസ്ക്രീൻ, ഇങ്ങനെയൊക്കെയുള്ള പല സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ആ സംശയങ്ങളൊക്കെ ഇന്നുകൊണ്ട് നിർത്തിക്കോളൂ. അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്ത് നമ്മൾ ആദ്യം നമ്മളൊരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ മോയ്സ്ചറൈസർ ഞാൻ അപ്ലൈ ചെയ്യുന്ന ഈ ന്യൂട്രിഡേമിൻ്റെ മോയ്സ്ചറൈസറാണ്, വിറ്റാമിൻ ഇ മോയ്സ്ചറൈസർ ലോഷൻ ആണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ എത്ര എമൗണ്ട് മോയ്സ്ചറൈസർ ഏറെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ അപ്പം സിറം അപ്ലൈ ചെയ്യുന്നവർക്ക് ഫസ്റ്റ് സിറം, ദെൻ ടോണർ അപ്ലൈ ആക്കുക ടോണർ. അപ്പോൾ അതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നേരത്തെ കാണിച്ചില്ല, ഇതിൽ വന്നിട്ട് SPF 30++. അപ്പോൾ എപ്പോഴും നമ്മൾ SPF അടങ്ങിയ സൺസ്ക്രീൻ ലോഷൻ നമ്മൾ നോക്കണം. SPF സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ, ഇതടങ്ങിയ വേണം നമ്മൾ എപ്പോഴും എടുക്കാൻ, എന്നാലും നമ്മുടെ ആ ഒരു സൺറൈസിനെ ബ്ലോക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു നമ്മൾ സൺസ്ക്രീൻ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി എന്തെന്ന് വെച്ചാൽ, ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് വെച്ചു. അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഈ വരുന്ന സൺറൈസ് ഇവിടെ വന്നിട്ട് അത് ജസ്റ്റ് റിഫ്ലക്റ്റ് ചെയ്തിരിച്ചു, എന്നെങ്കിൽ അബ്സോർബ് ചെയ്ത് ഇല്ലാണ്ടായി അതിനെ നശിപ്പിച്ച കളയും, ഇല്ലെങ്കിൽ അത് റിഫ്ലക്റ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നമ്മുടെ മുഖത്തിന് ആ ഒരു റേസ് ഡയറക്റ്റ് അടിക്കത്തില്ല. പിന്നെ അറിയില്ല അൾട്രാ വയലറ്റ് റേസ് എന്തുമാത്രം ഹാംഫുൾ ആണ്, ഈവൻ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ, സ്കിൻ ക്യാൻസർ വരെ ഉണ്ടാക്കാനുള്ള ഒരു കഴിവുള്ളതാണ് അൾട്രാ വയലറ്റ് റേസ്. ഇതൊക്കെ ഇവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. സോ അപ്പം അതിൽ നിന്ന് നമ്മൾ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആക്കുന്നതാണ് നമ്മുടെ സൺസ്ക്രീൻ ലോഷൻ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതുവരെ ഉപയോഗിക്കാത്തത് ഇനി തൊട്ട് ഒരു സൺസ്ക്രീൻ മസ്റ്റായിട്ട് നിങ്ങൾ, വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. കാരണം ഇപ്പോഴത്തെ നമുക്കറിയാമല്ലോ നമ്മുടെ എൻവയോൺമെൻറ്റൽ ചേഞ്ച് ഒത്തിരി മാറുന്നതനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റമുണ്ട്. നമ്മുടെ അറ്റ്മോസ്ഫിയർ ആയിക്കോട്ടെ, നമ്മുടെ ഫുൾ ആ ഒരു കോമ്പോസിഷൻ തന്നെ മാറ്റമുണ്ട്. അപ്പോൾ ഈ അൾട്രാവയലറ്റ് റേസിൻ്റെ ആ ഒരു വീതി ഒക്കെയാണ് കൂടുന്ന സമയമാണ്, കൂടി വരികയാണല്ലോ. അപ്പം അതുകൊണ്ട് അത് നമ്മുടെ സ്കിന്നിന് വളരെ ഹാംഫുള്ളാണ്. സോ അതുകൊണ്ട് ഉപയോഗിക്കണം, എന്ത് സൺസ്ക്രീൻ ഉപയോഗിക്കണം. സോ അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്ക് നമ്മൾ നമ്മുടെ ഈ രണ്ട് ഫിംഗർ ഉണ്ടല്ലോ, ഈ രണ്ട് ഫിംഗറിലും കൂടെ എടുത്ത് ഒരുമിച്ചിട്ട് വേണം, ഈ ഒരളവ് വേണം നമ്മളെപ്പോഴും സൺസ്ക്രീൻ എടുക്കാൻ. നമ്മൾ രണ്ട് ഫിംഗറിൻ്റെ ആ ഒരു ഹാഫ് എങ്കിലും വേണം. അപ്പം ഇത്ര എടുത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇടുമ്പോഴായിരിക്കും കൂടുതൽ ഓയിലായിട്ട് തോന്നും. നമ്മൾ അതിൻ്റെ കറക്റ്റ് എമൗണ്ട് എടുത്ത് നമുക്ക് ഒരിക്കലും അങ്ങനെ അങ്ങ് ഓയിലായിട്ട് ഇരിക്കത്തില്ല. അതിന് ശേഷം ഞാൻ എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ മുഖത്ത് ഇതുപോലെ നമ്മൾ കൊടുക്കുക. ഇതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ഇവിടെ ബാക്കിലും കൊടുക്കുക. ഇതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ ഈ സംഭവം കൊണ്ട്, ഈ ഒരു സംഭവമാണ് നമുക്ക് വരേണ്ടത് സൺസ്ക്രീൻ. എന്നാൽ അത് ആ ഒരു ലെയർ പോലെ അങ്ങനെ കിടക്കും, ഒരു പാടമാതിരി, അതാണ് നമ്മളെ പ്രൊട്ടക്ട്. കണ്ടോ നമ്മുടെ, ഞാനിപ്പം ഈ സൈഡ് നോക്കും, ഞാൻ അപ്ലൈ ചെയ്യാതെ അപ്ലൈ ചെയ്യുന്നവരുണ്ടോ, ഈ സംഭവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് വരണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ചെറിയൊരു എമൗണ്ട് എടുത്ത് തേച്ചാൽ അങ്ങനെ വരില്ല. ഞാൻ ഈ പറഞ്ഞ നമ്മുടെ രണ്ട് ഫിംഗറിൻ്റെ ആ ഒരു കട്ടിക്ക് തന്നെ നമ്മളെടുത്താലേ ദൈവ കണക്കിന് വരുള്ളൂ. കഴുത്തൊക്കെ നമ്മളെപ്പോഴും നമ്മൾ ഫേസിൽ എന്താ അപ്ലൈ ചെയ്താൽ അത് കഴുത്തിലൂടെ അപ്ലൈ ചെയ്യണമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെ കഴുത്തിലൊക്കെ സൺറൈസ് നല്ലതായിട്ട് അടിക്കുന്നല്ലേ, കണ്ട നേരത്തെ തമ്മിൽ മാറ്റുന്നില്ലേ. ഈ ഒരു സംഭവമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമ്മളെ കറക്റ്റ് എമൗണ്ടിൽ എടുത്തില്ലെങ്കിൽ വളരെ ഓയിലി ആയിട്ട് തോന്നും. ജസ്റ്റ് ഇതിപ്പോൾ ഒരു ഓയിലി ആയിട്ട് ഇരുന്നാലും കുഴപ്പമില്ല, നിങ്ങളുടെ ഫേസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയല്ലേ. പിന്നെ ഇതിൻ്റെ മേളിൽ ബാക്കി മേക്കപ്പ് ചെയ്യേണ്ടവർക്ക് മേക്കപ്പ് ചെയ്യാം, ഇല്ല ജസ്റ്റ് മേക്കപ്പ് ഒന്നും ചെയ്യാത്തവരാണ് ജസ്റ്റ് ഇവിടെ കൊണ്ട് നിർത്താം, ഇത്രയെങ്കിലും ചെയ്തിരിക്കണം. സോ പിന്നെന്താ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പം സൺസ്ക്രീൻ എങ്ങനെ അപ്ലൈ ചെയ്യണം, എന്ത് ചെയ്തിട്ടാണ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലായി. എപ്പോഴും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് മാത്രമേ നമ്മളൊരു സൺസ്ക്രീം അപ്ലൈ ചെയ്യാവുള്ളൂ. പിന്നെ നമ്മളുടെ സ്യൂട്ടബിളായിട്ട് അനുസരിച്ചുള്ളത്, നമ്മുടെ ഫേസിന് പറ്റിയത്, നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ചുള്ള സൺസ്ക്രീം എപ്പോഴും വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ മോർണിംഗ് സ്കിൻ റൂട്ടീൻ, നമ്മുടെ ഫേസിലെ മോർണിംഗ് റൂട്ടീനിൽ നമ്മൾ എപ്പോഴും ഒരു സൺസ്ക്രീം നമ്മൾ ആഡ് ചെയ്യണം. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ പോലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക, കാരണം ഇപ്പോഴത്തെ ചൂടല്ലേ. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
പിന്നെന്താ പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ സ്കിന്നിന് ആവശ്യമുള്ളത്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു, ഒരു ചെറിയൊരു സൺക്രീമിനെ കുറിച്ചുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവർക്കോ അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് ബാക്കി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നത് ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും ഇങ്ങനെ ബ്യൂട്ടി കാര്യങ്ങളൊക്കെ ടിപ്സൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്, കാരണം എന്നാലും നോട്ടിഫിക്കേഷൻ വരികയും പെട്ടെന്ന് കയറി നിങ്ങൾക്ക് കാണാൻ പറ്റുകയും ഒക്കെയുള്ളൂ. സോ അപ്പോൾ നമുക്ക് പുതിയ പുതിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒട്ടനെ തന്നെ നമുക്ക് വരാം. അതുവരെ ടാറ്റാ.